Hello friends, welcome to SS Media. Today we will discuss biology in SCRT. We will discuss the first class in biology. We will discuss the first class in biology. ആ ക്ലാസ് നിങ്ങൾക്ക് ചാനലിൽ ലഭ്യമായിട്ടുണ്ട് അപ്പോൾ അതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം കാരണം കുറേ മുന്നേ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ ജ്ഞാനേന്ദ്രിയങ്ങളിലും മറ്റു ശരീരഭാഗങ്ങളിലും സവിശേഷമായ കോശമുണ്ട് ഗ്രാഹികൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത് ഗ്രാഹികൾ എന്നാണ് ഈ കോശങ്ങൾ അറിയപ്പെടുന്നത് ഇവ ഉദ്ദീപനങ്ങൾ സ്വീകരിച്ച ശേഷം ഉചിതമായ സന്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് ഗ്രാഹികൾ രൂപപ്പെടുത്തുന്ന സന്ദേശങ്ങൾ തലച്ചോറിലെത്തുന്നതോടെയാണ് പൊതുവെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഈ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡി വ്യവസ്ഥയാണ് അത് അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള ലെവലിൽ പറഞ്ഞതാണ് ഇനി എന്താണ് നാഡീകോശം എഴുതി വെച്ചോളൂ നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ എന്ന് പറയുന്നത് ഈ ന്യൂറോൺ എന്നുള്ള പദമാണ് പി എസ് സി സാധാരണ ചോദിക്കാറ് മറ്റെല്ലാ കോശങ്ങളെ പോലെ നാഡീകോശത്തിനും കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും ഉണ്ട് അപ്പോൾ ഇനി നമുക്കിവിടെ അതിൻ്റെ ഒരു പിക്ചറാണ് തന്നിട്ടുള്ളത് അപ്പോൾ അതിലുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം എന്താണ് ഡെൻഡ്രൈറ്റ് ഡെൻഡ്രോണിൻ്റെ ശാഖകളെയാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത് അതായത് ഈ ഭാഗമല്ലേ ഇതിനെയാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് പിക്ചറൊന്നും പഠിക്കേണ്ട കാര്യമില്ല അപ്പം എന്താണെന്നുള്ളത് എഴുതി വെച്ചാൽ മതി തൊട്ടടുത്ത ന്യൂറോണുകളിൽ നിന്ന് സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്ന ഈ ഭാഗം ഇനി എന്താണ് ഡെൻഡ്രോൺ എന്ന് നോക്കാം കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു എഴുതി വയ്ക്കുക കോശശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് ഡെൻഡ്രോൺ ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിൽ എത്തിക്കുന്നു അടുത്തതാണ് ഷ്വാൻ കോശം ആക്സോണിനെ വലയം ചെയ്യുന്നതാണ് ഷ്വാൻ കോശം എന്താണ് ആക്സോണിനെ വലയം ചെയ്യുന്നു അപ്പോൾ ഷ്വാൻ കോശം ഡെൻഡ്രോണും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അടുത്തതാണ് ആക്സോൺ എന്താണ് ആക്സോൺ എന്ന് ചോദിച്ചാൽ കോശ ശരീരത്തിലെ നീളം കൂടിയ തന്തുവാണ് ആക്സോൺ നമ്മളിവിടെ പറഞ്ഞു നീളം കുറഞ്ഞ തന്തു ഏതാണ് ഡെൻഡ്രോണാണ് നീളം കൂടിയത് ആക്സോണാണ് കോശ ശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുകയാണ് ആക്സോൺ ചെയ്യുന്നത് അടുത്തതാണ് ആക്സോണൈറ്റ് ആക്സോണിൻ്റെ ശാഖകളാണ് ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നു ഈ സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞാൽ ആക്സോണിൻ്റെ അഗ്രഭാഗമാണ് നാഡീപ്രവേശം ശ്രവിക്കുന്നു അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല പക്ഷേ ആക്സോണും അതേപോലെ ഡെൻഡ്രോണും രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് ഷ്വാൻ കോശം ഇമ്പോർട്ടൻ്റ് ആണ് കൃത്യമായിട്ട് എഴുതി വയ്ക്കുക മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ മൈലിൻ ഷീറ്റ് എന്ന സ്ഥലം ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്നു ഇതാണ് മയലിൻ ഷീറ്റ് എന്നറിയപ്പെടുന്നത് അതായത് മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ മയലിൻ എന്ന സ്ഥലം ആവർത്തിച്ച് വലയം ചെയ്തിരിക്കുന്നു ഇതിനെയാണ് മയലിൻ ഷീറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരു മയലിൻ ഷീറ്റിൻ്റെ രൂപീകരണത്തിൻ്റെ ഒരു പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട് അതൊന്നും നമുക്ക് ആവശ്യമില്ല ഇനി നമുക്ക് അതിന് ആ ഭാഗം എടുക്കുന്നതിന് മുന്നേ നമുക്കിവിടെ ഒളിഗോ ഡെൻഡ്രൈറ്റുകളും ഷ്വാൻ കോശങ്ങളും എന്ന് പറയുന്ന ഈ ഭാഗം ഒന്ന് നോക്കി പോകാം നാഡീകോശങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണ് ഒളിഗോ ഡെൻഡ്രൈറ്റുകളും ഷ്വാൻ കോശങ്ങളും ഒരു ഒളിഗോ ഡെൻഡ്രോസൈറ്റ് ഒരേ സമയം പല ആക്സോണുകളെ പൊതിഞ്ഞോ ഒരു ആക്സോണിൻ്റെ വിവിധ ഭാഗങ്ങളെ പല തവണ പൊതിഞ്ഞോ മയലിൻ ഷീറ്റ് നിർമ്മിക്കുന്നു നാഡികളിലെ ആക്സോണുകളിൽ ഷ്വാൻ കോശങ്ങളാൽ നിർമ്മിതമായ മയലിൻ ഷീറ്റ് കാണപ്പെടുന്നു ഒരു ഷ്വാൻ കോശം ആക്സോണിനെ ആവർത്തിച്ച് വലയം ചെയ്യുന്നു എന്നാണ് പറയുന്നത് ഒരു കൂട്ടം ആക്സോണുകൾ ചേരുന്നതിനെയാണ് നാഡി എന്ന് പറയുന്നത് അവയിൽ മയലിൻ ഷീറ്റ് രൂപപ്പെട്ടിരിക്കുന്നത് ഷ്വാൻ കോശങ്ങളാലാണ് മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും മയലിൻ ഷീറ്റ് ഒളിഗോ ഡെൻഡ്രൈറ്റുകൾ എന്ന സവിശേഷ കോശങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു മയലിൻ ഷീറ്റിനെ തിളങ്ങുന്ന വെള്ളനിറമാണ് എഴുതി വയ്ക്കുക മയലിൻ ഷീറ്റിന് തിളങ്ങുന്ന വെള്ളനിറമാണ് മസ്തിഷ്കത്തിലും സുഷുമ്നയിലും മയലിൻ ഷീറ്റ് ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്റർ എന്നും എന്താണ് കൂടുതലായി കാണപ്പെടുന്ന ഭാഗത്തെ വൈറ്റ് മാറ്റർ എന്നും മയലിൻ ഷീറ്റ് ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഗ്രേ മാറ്റർ എന്നുമാണ് അറിയപ്പെടുന്നത് ഇനി ആക്സോണിനെ പോഷക ഘടകങ്ങൾ ഓക്സിജൻ തുടങ്ങിയവ നൽകുക ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക വൈദ്യുത ഇൻസുലേറ്ററായി പ്രവർത്തിക്കുക
ബാഹ്യതമ ശ്രദ്ധങ്ങളിൽ നിന്ന് ആക്സോണിനെ സംരക്ഷിക്കുക എന്നിവയാണ് മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മം. അപ്പോൾ മൈലിൻ ഷീറ്റിൻ്റെ പ്രധാന ധർമ്മങ്ങളാണ് ഈ തന്നിട്ടുള്ള ബോക്സിലുള്ളത്. ഈ ബോക്സിലുള്ളത് എഴുതി വയ്ക്കുക, ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നാഡീ കോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും നിലനിൽക്കുന്നു. ഇതും എഴുതി വെച്ചോളൂ, ചിലപ്പോൾ ചോദിക്കാം. എന്താണ് നാഡീ കോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജും നിലനിൽക്കുന്നു? ഇനി നമുക്ക് നോക്കാനുള്ളത് സിനാപ്സ് എന്ന് പറയുന്ന ഭാഗമാണ്. ഈ സിനാപ്സ് എന്ന് പറയുന്ന ഭാഗം എന്താണെന്ന് നോക്കാം. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥീകോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ്. ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്സ് നോബിൽ എത്തുമ്പോൾ ചില രാസവസ്തുക്കളെ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നു. ഈ രാസവസ്തുക്കളാണ് നാഡീയ പ്രേഷകങ്ങൾ എന്ന് പറയുന്നത്. ഇവ തൊട്ടടുത്ത ടെൻഡ്രൈറ്റിനെയോ കോശത്തെയോ ഉത്തേജിപ്പിച്ച് പുതിയ വൈദ്യുതാവേഗങ്ങൾ സൃഷ്ടിക്കുന്നു. അസറ്റൈൽ കോളിൻ, ഡോപാമിൻ എന്നിവ നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണമാണ്. എഴുതി വെച്ചോളൂ ഏതൊക്കെയാണ് അസറ്റൈൽ കോളിനും ഡോപാമിനും. ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ് സിനാപ്സുകളുടെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗം ഒന്ന് എഴുതി വെച്ചോളൂ, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് വിവിധ തരം നാഡീകോശങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ്. സന്ദേശ ദിശയ്ക്കനുസരിച്ച് നാഡീകോശങ്ങളെ സംവേദ നാഡീകോശമെന്നും പ്രേരക നാഡീകോശമെന്നും തരംതിരിക്കാം. മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും സന്ദേശങ്ങളെ വഹിക്കുന്ന നാഡീകോശങ്ങളാണ് സംവേദ നാഡീകോശങ്ങൾ. അപ്പോൾ എന്താണ് മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും സന്ദേശങ്ങളെ വഹിക്കുന്ന നാഡീകോശങ്ങളാണ് സംവേദ നാഡീകോശങ്ങൾ എന്ന് പറയുന്നത്. പ്രേരക നാഡീകോശങ്ങൾ മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയിൽ നിന്നും സന്ദേശങ്ങൾ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ സുഷുമ്നയിൽ നിന്നും അതേപോലെ മസ്തിഷ്കത്തിൽ നിന്നും സന്ദേശങ്ങൾ വിവിധ അവയവങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് പ്രേരക നാഡി. നേരെ ഓപ്പോസിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ സംവേദ നാഡീകോശങ്ങളുമാണ്. ഇനി നാഡികൾ ആക്സോണുകളുടെ അഥവാ നാഡീതന്തുക്കളുടെ കൂട്ടമാണല്ലോ നാഡികൾ. ഇവ യോജക കലയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. എഴുതി വയ്ക്കുക, ഇവ യോജക കലകളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് നാഡികളും അതിൻ്റെ അതായത് നാഡികളും പ്രത്യേകതകളും ധർമ്മവുമാണ് ഇവിടെ തന്നിട്ടുള്ളത്. വസ്തുതയാണ് സംവേദനാഡി. സംവേദനാഡി തന്തുക്കൾ ചേർന്നുണ്ടാകുന്നു. ധർമ്മമാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ്. ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്നു എന്നുള്ളതാണ് സംവേദനാഡിയുടെ ധർമ്മം എന്ന് പറയുന്നത്. അടുത്തത് പ്രേരക നാഡി. തലച്ചോറ്, സുഷുമ്ന എന്നിവയിൽ നിന്ന് സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത് രണ്ടും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഭാഗം തന്നെയാണ്. അടുത്തതാണ് സമ്മിശ്രനാഡി. അതായത് സംവേദനാഡീ തന്തുക്കളും പ്രേരക നാഡീ തന്തുക്കളും ചേർന്നുണ്ടാകുന്നതാണ് സമ്മിശ്രനാഡി എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ആലോചിച്ച് മനസ്സിലാവാം, തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങൾ വിനിമയം സാധ്യമാക്കുന്നു. അങ്ങോട്ട് മാത്രമാണെങ്കിൽ അത് സംവേദനാഡി, നേരെ തിരിച്ച് തലച്ചോറിൽ നിന്നൊക്കെ ഇങ്ങോട്ടാണ് എന്നുണ്ടെങ്കിൽ അതായത് ശരീരഭാഗങ്ങളിലേക്കാണ് എന്നുണ്ടെങ്കിൽ അത് പ്രേരകനാഡി. രണ്ടും പാടെ കൂടിയതാണ് സമ്മിശ്ര നാഡിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ഇനി നാഡീ വ്യവസ്ഥ. നാഡീ വ്യവസ്ഥയ്ക്ക് കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്നും പെരിഫറൽ നാഡീ വ്യവസ്ഥ എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇനി എഴുതി വയ്ക്കുക, ശിരോനാഡികൾ 12 ജോഡി ശിരോനാഡികളാണ്. അതായത് 24 ശിരോനാഡികൾ അല്ലെങ്കിൽ 12 ജോഡി ശിരോനാഡികളും 31 അല്ലെങ്കിൽ 62 സുഷുമ്ന നാഡികളുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ചോളുകൊണ്ട്. 12 ശിരോനാഡി അതായത് 12 ജോഡി ശിരോനാഡി 31 ജോഡി സുഷുമ്ന നാഡികളുമാണ് ഉള്ളത്. ഇനി മസ്തിഷ്കം. ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞത് ഓൾറെഡി വേറൊരു ടീച്ചർ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് പോയിട്ട് കാണാം. അത് എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുന്നത് നന്നായിരിക്കും. നാഡീ വ്യവസ്ഥയുടെ കേന്ദ്രമാണ് മസ്തിഷ്കം. തലയോടിനുള്ളിലാണ് മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് 3 സ്തരപാളികളുള്ള മെനിഞ്ചസ് എന്ന ആവരണമുണ്ട്. മെനിഞ്ചസിൻ്റെ ആന്തരപാളികൾക്കിടയിലും മസ്തിഷ്ക അറകളിലും സെറിബ്രോ സ്പൈനൽ ദ്രവം നിറഞ്ഞിരിക്കുന്നു, അഥവാ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുന്നു.
രക്തത്തിൽ നിന്ന് രൂപപ്പെടുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവം തിരികെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുക, മസ്തിഷ്കത്തിലേക്കുള്ള മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മുതൽ എഴുതി വെച്ചോളൂ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ജീവൽ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. അപ്പോൾ ആ ഭാഗങ്ങളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്, ചിത്രീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടക്കം മുതൽ നോക്കാം. സെറിബ്രം എഴുതി വെച്ചോളൂ. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ധാരാളം ചുളിവുകളും മടക്കുകളും കാണുന്നു. സെറിബ്രത്തിൻ്റെ ചാര നിറമുള്ള പുറം ഭാഗത്തെ കോർട്ടക്സ് എന്നും വെളുത്ത നിറമുള്ള ഭാഗത്തെ മെഡുല്ല എന്നുമാണ് വിളിക്കുന്നത്. ചാരനിറം കോർട്ടക്സ്, വെളുത്ത നിറം മെഡുല്ല. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ് സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതാണ്, ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. ഐച്ഛിക ചലനങ്ങൾ സെറിബ്രം. അടുത്തത് തലാമസ്. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്നു. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുള്ള ആവേഗ പുനഃപ്രസരണം കേന്ദ്രം. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. അടുത്തതാണ് സെറിബെല്ലം, മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ വലിയ ഭാഗം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്നു. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നു. അതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ശരീര തുലനനില പാലിക്കുന്നത് സെറിബെല്ലമാണ്. അടുത്തത് മെഡുല്ല ഒബ്ലോങ്കേറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്നു ഹൃദയസ്പന്ദനം. ഇവിടെ ഇമ്പോർട്ടൻ്റ് ഇതാണ്, ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ. ഐച്ഛികം സെറിബ്രമാണെങ്കിൽ അനൈച്ഛികം മെഡുല ഒബ്ലോങ്കേറ്റയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കുക. ഇനി ഹൈപ്പോ തലാമസ്. തലാമസിന് തൊട്ടു താഴെയായി കാണപ്പെടുന്ന ഭാഗം ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതാണ് ഹൈപ്പോ തലാമസിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പോയിന്റും എഴുതി വയ്ക്കണം. ഇനി നട്ടെല്ലിനുള്ളിലെ സുഷുമ്ന. നവജാത ശിശുവിൻ്റെ സുഷുമ്ന നട്ടെല്ലിൻ്റെ താഴെ അഗ്രം വരെ നീണ്ടു കിടക്കുന്നു. എന്നാൽ മുതിർന്നവരുടേത് നട്ടെല്ലിൻ്റെ മധ്യഭാഗം വരെ മാത്രമേ ഉള്ളൂ. കാരണം നട്ടെല്ല് വളരുന്നതിനനുസൃതമായി സുഷുമ്ന വളരുന്നില്ല. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക, നട്ടെല്ല് വളരുന്നതിനനുസരിച്ചിട്ട് നമ്മളെ സുഷുമ്ന നീളം കൂടുന്നില്ല. മെഡുല്ല ഒബ്ലോങ്കേറ്റയുടെ തുടർച്ചയായ ഭാഗമാണ് സുഷുമ്ന എന്ന് പറയുന്നത്. സുഷുമ്ന നട്ടെല്ലിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മസ്തിഷ്കത്തെ പോലെ സുഷുമ്നയും മെനിഞ്ചസ് കൊണ്ടാണ് ആവരണം ചെയ്തിരിക്കുന്നത്. സുഷുമ്നയിലെ ഉള്ളിൽ സെൻട്രൽ കനാൽ എന്ന ചാലിലും സെറിബ്രോ സ്പൈനൽ ദ്രവമുണ്ട്. എവിടെയാണ്? സെൻട്രൽ കനാൽ എന്ന ചാലിലും സെറിബ്രോ സ്പൈനൽ ദ്രവമുണ്ട്. സുഷുമ്നയുടെ ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററും അഗ്രഭാഗത്ത് ഗ്രേ മാറ്ററുമാണ്. ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററും അഗ്രഭാഗത്ത് ഗ്രേ മാറ്ററുമാണ് കാണപ്പെടുന്നത്. സുഷുമ്നയിൽ നിന്നും 31 ജോഡി സുഷുമ്ന നാഡികൾ പുറപ്പെടുന്നു. ഓരോ സുഷുമ്ന നാഡിയും ഡോർസൽ റൂട്ട്, വെൻട്രൽ റൂട്ട് എന്നിവ ചേർന്നുണ്ടാകുന്നു. സംവേദ ആവേഗങ്ങൾ ഡോർസൽ റൂട്ടിലൂടെ സുഷുമ്നയിലേക്കും പ്രേരക ആവേഗങ്ങൾ വെൻട്രൽ റൂട്ടിലൂടെ പുറത്തേക്കും പ്രവഹിക്കുന്നു. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്കും തിരിച്ചും പ്രേഷണം ചെയ്യുന്നതും നടത്തം, ഓട്ടം എന്നീ പ്രവർത്തനങ്ങളിലെ ആവർത്തന ചലനം ഏകോപിപ്പിക്കുന്നതും സുഷുമ്നയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ മുകളിൽ തന്നെ പറഞ്ഞിരുന്നു എത്ര സുഷുമ്ന നാഡി ഉണ്ട് എന്നുള്ളത്. ശിരോനാഡി 31 സുഷുമ്ന നാഡി, 12 ശിരോനാഡി. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ വീണ്ടും പറയാനുള്ള കാരണം അതാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായിട്ട് തന്നെ പഠിക്കണേ, പഠിക്കാതെ പോവരുത്. ഇനി നമ്മുടെ ഇച്ഛാനുസരണമല്ലാതെ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രതികരണങ്ങളാണ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഈ പ്രതികരണങ്ങൾ ബോധപൂർവമല്ല സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ എപ്രകാരമാണ് റിഫ്ലക്സ് പ്രവർത്തനം നടക്കുന്നത് എന്നുള്ള ചിത്രമാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. അതായത് ഇപ്പം നമ്മൾ തീയിൽ തൊടുകയാണെങ്കിൽ ഗ്രാഹി ആവേഗങ്ങൾ രൂപപ്പെടുത്തുന്നു.
അത് നേരെ സംവേദനാഡി വഴി ആവേഗങ്ങളെ സുഷുമ്നയിലേക്ക് എത്തിക്കുകയാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം ഇന്റർന്യൂറോൺ, അതായത് സംവേദനാഡിയും പ്രേരക നാഡിയും ബന്ധിപ്പിക്കുന്ന നാഡീകോശത്തെയാണ് ഇന്റർന്യൂറോൺ എന്ന് പറയുന്നത്. എഴുതി വയ്ക്കുക. സംവേദ ആവേഗങ്ങൾക്കനുസൃതമായി വേഗത്തിലുള്ള പ്രതികരണ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നു. അത് നമ്മളെ പ്രേരക നാഡി വഴി, പ്രേരക നാഡി അവിടെ സംവേദ നാഡി വഴിയാണെങ്കിൽ ഇവിടെ പ്രേരക നാഡി വഴി സുഷുമ്നയിൽ നിന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊണ്ടുപോകുന്നു. ബന്ധപ്പെട്ട പേശികളുടെ പ്രവർത്തനത്തെ കൈ പിൻവലിക്കുന്നു. അതായത് തീയിൽ തൊടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്സ് പ്രവർത്തനമാണ്. അല്ലെങ്കിൽ കാലിൽ മുള്ളോ ആണി എന്തെങ്കിലും കുത്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് കാല് വലിക്കില്ലേ, അതൊക്കെ ഈ റിഫ്ലക്സ് പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഇനി മദ്യവും റിഫ്ലക്സും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട്. മദ്യം മസ്തിഷ്കത്തിലെ ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡ് അഥവാ ഗാബ എന്ന നാഡീയ പ്രേഷകത്തിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. മസ്തിഷ്ക പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്നു. ഈ നാഡീയ പ്രേഷകത്തിൻ്റെ ഉയർന്ന അളവ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിക്കുന്നതിനും ഉചിതമായ തീരുമാനങ്ങൾ ഉചിത സമയത്ത് കൈക്കൊള്ളുന്നതിനും തടസ്സമാകുന്നു. അതാണ് ഈ ഗാബയുടെ പ്രശ്നം. അതായത് മദ്യപിക്കുമ്പോൾ ഈ ഗാബ മര്യാദയ്ക്ക് വർക്കാവില്ല. അതുകൊണ്ടാണ് നമുക്ക്, അതായത് ഗാബ എന്ന് പറഞ്ഞൊരു ഇതൊന്നുമല്ല, ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡാണ്. അത് നാഡീയ പ്രേഷകത്തിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്നു. അതായത് മദ്യം മസ്തിഷ്കത്തിൻ്റെ ഗാബയെ ത്വരിതപ്പെടുത്തുന്നു. അപ്പോൾ ഈ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തെ അത് മന്ദീഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മദ്യപിച്ച് വാഹനം ഓടിക്കരുതെന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇനി റിഫ്ലക്സ് പ്രവർത്തനത്തിലെ ആവേഗങ്ങളുടെ സഞ്ചാരപാതയാണ് റിഫ്ലക്സ് ആർക്ക് എന്ന് പറയുന്നത്. പ്രധാനമായും സുഷുമ്നയാണ് റിഫ്ലക്സ് പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്. ഇത്തരം റിഫ്ലക്സുകളാണ് സ്പൈനൽ റിഫ്ലക്സുകൾ. എന്നാൽ എല്ലാ റിഫ്ലക്സുകളും സുഷുമ്നയുടെ നിയന്ത്രണത്തിലല്ല. കണ്ണിൽ പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോഴോ ഏതെങ്കിലും വസ്തുക്കൾ കണ്ണിന് നേരെ വരുമ്പോഴോ നാം കണ്ണു ചിമ്പാറില്ലേ? ഇത് ഒരു റിഫ്ലക്സ് പ്രവർത്തനം തന്നെയാണ്. സെറിബ്രത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇത്തരം റിഫ്ലക്സ് ആണ് സെറിബ്രൽ റിഫ്ലക്സ്. അപ്പോൾ രണ്ടെണ്ണമാണുള്ളത്, ഒന്ന് സ്പൈനൽ റിഫ്ലക്സും ഒന്ന് സെറിബ്രൽ റിഫ്ലക്സും. ഇനി ബോധതലത്തിന് വെളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമായ സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ്. എന്താണ് ബോധതലത്തിന് വെളിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പെരിഫറൽ നാഡീവ്യവസ്ഥയുടെ ഭാഗമായ സ്വതന്ത്ര നാഡീവ്യവസ്ഥയാണ്. സിംപതറ്റിക് വ്യവസ്ഥയും പാരാസിംപതറ്റിക് വ്യവസ്ഥയും ചേർന്നതാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് സിംപതറ്റിക് വ്യവസ്ഥയും പാരാസിംപതറ്റിക്കും. അപ്പോൾ സിംപതറ്റിക് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ കണ്ണിലെ പ്യൂപ്പിൾ വികസിക്കുന്നു, അതാണ് സിംപതറ്റിക്. പാരയാകുമ്പോൾ നേരെ ഓപ്പോസിറ്റ്, ഇവിടെ ഉള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അപ്പുറത്ത് വരിക. അപ്പോൾ ഒന്ന് പഠിച്ചു വെച്ചാൽ മതി, അതിൻ്റെ ഓപ്പോസിറ്റാണെന്ന് ഓർത്തു വെച്ചാൽ മതി. സിംപതറ്റിക് വ്യവസ്ഥയിൽ അടുത്തതാണ് ഉമിനീർ ഉൽപ്പാദനം കുറയുന്നു, ശ്വാസനാളം വികസിക്കുന്നു, ഹൃദയമിടിപ്പ് കൂടുന്നു, ആമാശയ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു, ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. എന്താണ് ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു? എവിടെ? സിംപതറ്റിക് വ്യവസ്ഥയിൽ. പാരസിംപതറ്റിക്കിൽ നേരെ ഓപ്പോസിറ്റ് ആവും, ഗ്ലൂക്കോസിനെ അവിടെയും മാറ്റുന്നു, ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കുന്നു, ഇവിടെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഹോർമോൺ ഉൽപ്പാദനം കൂടുന്നു, കുടലിലെ പെരിസ്റ്റാൾസിസ് മന്ദീഭവിക്കുന്നു, മൂത്രാശയ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു തുടങ്ങിയവയാണ് അതിൻ്റെ ദ്വൈരക, അതായത് സിംപതറ്റിക് വ്യവസ്ഥയുടെ വരുന്ന കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ സ്വതന്ത്ര നാഡീവ്യവസ്ഥയ്ക്ക് ഒരു ഉദാഹരണം തന്നു പെട്ടെന്ന് പാമ്പിനെ കാണുമ്പോഴൊക്കെ സംഭവിക്കുന്നതാണ് നമ്മുടെ ഈ സിംപതറ്റിക് വ്യവസ്ഥ അല്ലെങ്കിൽ സ്വതന്ത്ര നാഡീവ്യവസ്ഥ. അതിനുശേഷം അത് സാധാ നിലയിലേക്ക് തന്നെ എത്തും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളൊരു സംഭവം കണ്ട് പേടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ് സിംപതറ്റിക് വ്യവസ്ഥ, അതിനുശേഷം നടക്കുന്നതാണ് പാരാസിംപതറ്റിക്. ഇതെല്ലാം പോയി കഴിഞ്ഞാൽ പലേപോലെ തന്നെ നമ്മളെ ശരീരം എത്തും എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് നാഡീവ്യവസ്ഥയുടെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നോക്കുന്നത്. ഫസ്റ്റത്തെ രോഗമാണ് അൽഷിമേഴ്സ്. കാരണമാണ് ഇമ്പോർട്ടൻ്റ്. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞു കൂടുന്നു. ഇതുമൂലം ന്യൂറോൺ നശിക്കുന്നതാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്ന രോഗം. കേവല ഓർമ്മകൾ പോലും ഇല്ലാതാവുക, കൂട്ടുകാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാൻ കഴിയാതെ വരിക, ദിനചര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ വരുന്ന അസുഖമാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. അടുത്തതാണ് പാർക്കിൻസൺ.
മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം, തലച്ചോറിൽ ഡോപാമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നു. ഇതാണ് പാർക്കിൻസണിനുള്ള കാരണം. ഇതുമൂലം ഉണ്ടാകുന്നത് ശരീര തുലന നില നഷ്ടപ്പെടുക, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരത്തിന് വിറയൽ, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുക തുടങ്ങിയവയാണ് ലക്ഷണം. അടുത്തതാണ് അപസ്മാരം. തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു, അതാണ് അപസ്മാരം. തുടരെ തുടരെ പേശി സങ്കോചം മൂലമുള്ള സന്നി, വായിൽ നിന്ന് നുരയും പതയും വരുന്നത്, പല്ല് കടിച്ചു പിടിക്കുക, തുടർന്ന് രോഗി അബോധാവസ്ഥയിലാകുന്നു തുടങ്ങിയതാണ് അതിൻ്റെ ലക്ഷണം. അപ്പോൾ ഈ മൂന്ന് രോഗമാണ് പ്രധാനമായിട്ട് നമുക്ക് നോക്കാനുള്ളത്. പിന്നെ നമുക്കിവിടെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗം കൂടി തന്നിട്ടുണ്ട്, പേവിഷബാധ എന്ന് പറയുന്ന ഒരു രോഗവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ഇതിൽ മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത് സെറിബ്രം, സെറിബെല്ലം, മെഡുലോബ്ലങ്കട്ട തുടങ്ങിയത്, പിന്നെ ഈ രോഗങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. മൈലിൻ ഷീറ്റിൻ്റെ ഗുണം എന്താണ്, സെറിബ്രോ സ്പൈനൽ ഗുണം, സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിൻ്റെ ഗുണം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.